ഞാൻ എൻ്റെ ചോദ്യത്തിൻ്റെ മറുപടിയായി ഉസ്താദ് പറഞ്ഞത് എന്താണ്, ഞങ്ങൾ കാഫിറാക്കുന്നു എന്നാണ്. നിങ്ങൾ ഇവരെ കാഫിറാക്കുന്നു ആരെങ്കിലും? ഞങ്ങൾക്ക് അങ്ങനെ വാദം തന്നെയല്ല. സുന്നികൾ കാഫിറാണ് എന്നൊരു വാദം മുജാഹിദ് പ്രസ്ഥാനത്തിന് ഇല്ലേയില്ല. പിന്നെ നിങ്ങൾ പടച്ചു കെട്ടിയുണ്ടാക്കുകയാണ് ഞങ്ങളുടെ മേലിൽ. ഞങ്ങൾക്ക് പറയാനുള്ളത്, വ്യക്തിപരമായി ആരെയും കാഫിറാക്കുന്ന ഒരു സ്വഭാവം മുജാഹിദ് പ്രസ്ഥാനത്തിന് ഇല്ല. മറിച്ച് കുഫുർ എന്താണ്, ചെറുക്ക് എന്താണ് എന്ന് ഞങ്ങൾ വിശദീകരിക്കും. അതിൽ നിങ്ങൾക്ക് പെടുവോന്ന് പേടിയുണ്ടെങ്കിൽ ആ പണിയാൽ മാറി നിൽക്കുക, അത്രയും മാറുകയുള്ളൂ. അപ്പോൾ ഈ വിഡിത്വം അല്ലെങ്കിൽ ഇല്ലാത്ത ആരോപണങ്ങൾ തലയിൽ കെട്ടി വെക്കാനുള്ള ഔത്സുഖ്യം ഞങ്ങളുടെ മുമ്പിൽ നിന്ന് വേണ്ട എന്ന് ഉറപ്പെടുത്തുകയാണ്. സുന്നികൾ കാഫിറുകളാണെന്ന വിശ്വാസം മുജാഹിദുകൾക്ക് ഇല്ല, അങ്ങനെ പറയുന്നില്ല. കുഫറിൻ്റെ പണി കുഫർ ഞങ്ങൾ പറയും. കുഫറിൻ്റെ പണികൾ ചെയ്യുന്നുണ്ടെങ്കിൽ അത് നിങ്ങളെ തലയിൽ വരും. പിന്നെ ഇവിടെ ചെറുതിൽ വായിച്ചു, അതിന് ചുട്ട മറുപടി വസങ്കടിയിൽ നിന്ന് കിട്ടിയതാണ്. ഇനി അവിടെ വാന്തി ഇടണോ എന്നാണ് എൻ്റെ ഉസ്താദ്മാരോട് എനിക്ക് ചോദിക്കാനുള്ളത്. മറുപടി വ്യക്തമായിട്ടില്ല, മറുപടി ഒരിക്കലും വ്യക്തമല്ല. മറുപടി ഒന്നുകൂടിയും വ്യക്തമാക്കണമെന്ന് ഉറപ്പെടുത്തും. السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحبه الفائزين، أما بعد. മുജാഹിദുകൾ മുസ്ലിമീങ്ങളെ മുശ്രിക്കാക്കുന്നില്ല എന്നാണ് മുജാഹിദുകൾക്ക് വേണ്ടി അദ്ദേഹം ചോദിച്ചിട്ടുള്ളത്. അത് സാധാരണ മുജാഹിദുകൾ പറയാറുള്ള കളവുകളിൽപ്പെട്ട സ്ഥിരം കളവുകളാണ് എന്ന കാര്യം ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. പലപ്പോഴും മുജാഹിദുകൾ ഈ കാര്യം നിഷേധിക്കാറുണ്ട്. പക്ഷേ തെളിവ് സഹിതം നമ്മൾ ആ കാര്യം മുജാഹിദുകളെ തെറ്റ്യപ്പെടുത്താറും ഉണ്ട്. ഞങ്ങളാരും സുന്നികൾ മുശ്രിക്കുകളാണ്, കാഫിറുകളാണ് എന്ന് പറയാറില്ല എന്ന് മുജാഹിദിന് നേതാവ് സക്കരിയ സലാഹി തന്നെ പറയുന്നത് വേണമെങ്കിൽ ഞാൻ കേൾപ്പിച്ചു തരാം. അയാൾ എല്ലാ വേദികളിലും ഇത് പറയും, നുണ പറയും. നോക്കൂ നിങ്ങൾ, ഞാൻ പെട്ടെന്ന് കേൾപ്പിക്കാം, ഒന്ന് വെച്ചുകൊടുത്താൽ. അദ്ദേഹം പറയുന്നു, ഞങ്ങൾ മുസ്ലിം ഇന്ന ആളുകൾ കാഫിർ എന്നോ മുശ്രിക്ക് എന്നോ ഇന്ന വിഭാഗം മുസ്ലിം മുശ്രിക്ക് എന്നോ ഞങ്ങൾ ഇതുവരെയും പറഞ്ഞിട്ടേ ഇല്ല. മുശ്രിക്കാക്കുന്ന പരിപാടി ഇല്ലേ ഇല്ല എന്ന് അദ്ദേഹം പറഞ്ഞത് കാണാൻ കഴിയും. പച്ചക്കളവാണത്. യഥാർത്ഥത്തില് ചെറുക്കെന്താണ് കുഫർ എന്താണെന്ന് വിശദീകരിക്കുകയല്ലാതെ ഇന്ന ആള് മുശ്രിക്കാണ്, ഇന്ന വിഭാഗം ഒന്നിച്ച് മുശ്രിക്കാണ്, ഇന്ന ആള് മുശ്രിക്കാണ്, ഇന്ന വിഭാഗം ഒന്നിച്ച് മുശ്രിക്കാണ്, ഇന്ന ആള് മുശ്രിക്കാണ്, ഇന്ന വിഭാഗം ഒന്നിച്ച് മുശ്രിക്കാണ് എന്ന് പറയുന്ന സമ്പ്രദായം മുജാഹിദ് പ്രസ്ഥാനത്തിന് ഇല്ലേ ഇല്ല, ഇല്ലേ ഇല്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അതാണ് ഒരു തൊപ്പിട്ടിട്ടാ പറയണത്. അപ്പൊ സുന്നികളെ പറ്റിക്കാൻ വേണ്ടിയാണ്, അല്ലെങ്കിൽ ഏതെങ്കിലും വഹാബികൾ തലമുട്ട ഔല് കെട്ടി പ്രസംഗിക്കാറുണ്ടോ? അപ്പൊ സുന്നികളുള്ള രാജ്യത്ത് ചെന്ന് ആളുകളെ വട്ടം കടക്കാൻ വേണ്ടി പറയാണ്. എന്നാ മുജാഹിദുകളോ, അവര് പറയുന്നത് സുന്നി സമൂഹം മൊത്തവും മുശ്രിക്കാണ് എന്നാണ്. മുജാഹിദ് ബാലുശ്ശേരി പറയുന്നത് കേട്ടോളൂ നിങ്ങൾ, അയാൾ തന്നെ പറയുന്നത് കാണാം. ഒന്ന് വെച്ചുകൊടുക്കും. അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞിട്ടാണ് അവർ പോയി. അള്ളാഹു അക്ബർ എന്ന സ്ഥാനത്ത് മൊയ്തീൻ ശൈഖിനെ പ്രതിഷ്ഠിച്ച മുശ്രിക്കുകളായ സുന്നി സമൂഹത്തിനിടയിലാ മുശ്രിക്കുകളായ സുന്നി സമൂഹത്തിനിടയിലാ മുശ്രിക്കുകളായ സുന്നി സമൂഹത്തിനിടയിലാണ് എനിക്ക് നിങ്ങൾക്കും തൗഹീദ് പറയാനുള്ളത്. അപ്പൊ സാധാരണഗതിയിൽ മുജാഹിദ് പറയാറുള്ള സ്ഥിരം കളവുകളുടെ ഒരു മാറ്റർ ഉണ്ട്. അതിൽപ്പെട്ട ഒരു കളവാണ് ഞങ്ങൾ ആരെയും കാഫിറാക്കുന്നില്ല മുശ്രിക്കാക്കുന്നില്ല എന്ന് പറയുന്ന പരിപാടി. ഇത് പലപ്പോഴും കേൾപ്പിച്ചത് കൊണ്ട് ഞാൻ ഇപ്പൊ അതിലേക്ക് കടക്കുന്നില്ല. സഹോദരന്മാരെ നോക്കൂ, ഇത് സൽസബീലാണ്. 1998 സെപ്റ്റംബർ 20 ഇറങ്ങിയ സൽസബിയിൽ ആദരണീയരായ മർഹൂം ഇ കെ ഹസൻ മുസ്ലിയാരെ കുറിച്ച് കെ ഉമർ മൗലവി എന്ന വഹാബികളുടെ നേതാവ് എഴുതി വെക്കുന്നു. അദ്ദേഹം എഴുതുന്നത് ശ്രദ്ധിക്കൂ നിങ്ങൾ. ഇ കെ ഹസൻ മുസ്ലിയാരുടെ വിശ്വാസ പ്രചരണവും കർമ്മ പ്രേരണയും ശരിക്കും ശ്രദ്ധിച്ചതിൽ നിന്നും എനിക്കു ബോധ്യമായത് അദ്ദേഹം കാഫിറാണ് എന്നായിരുന്നു. പേരെടുത്ത് കാഫിറാക്കിക്കൊണ്ടിരിക്കുകയാണ്. മുജാഹിദ് പറഞ്ഞു ഞങ്ങളാരെയും കാഫിറാക്കിയിട്ടില്ല എന്ന്. നുണക്ക് വല്ല തസ്കരശ്രീ എന്തൊരു അവാർഡ് പറഞ്ഞല്ലോ, അത് കൊടുക്കുകയാണെങ്കിൽ വഹാബികൾക്ക് കൊടുക്കണം. സഹോദരന്മാരെ, അപ്പൊ ഞാൻ പറയുന്നത് കാഫിറാണ് ഇ കെ ഹസൻ മുസ്ലിയാരെന്ന് ഉളുപ്പില്ലാതെ മുജാഹിദുകൾ എഴുതി വെച്ചിരിക്കുന്നു. അഹ്ലു സുന്നത്തി വൽ ജമാഅത്തിന്റെ ആദർശ പോരാളി, വഹാബികളുടെ പേടി സ്വപ്നമായിരുന്ന ആദരണീയരായ ശൈഖുന മഹാനായ മർഹൂം ഇ കെ ഹസൻ മുസ്ലിയാർ, അള്ളാഹു അവരുടെ ദറജ ഉയർത്തിക്കൊടുക്കുമാറാവട്ടെ. അള്ളാഹു അവരുടെ ബറക്കത്ത് കൊണ്ട് ഇരു വീട്ടിലും നമ്മെ വിജയിപ്പിക്കുമാറാവട്ടെ. അവരവരെ പച്ചയായി കാഫിറാക്കിയ വർഗമാണ് ഈ കേരളക്കരയിൽ ബിദഅികളുടെ കൂട്ടത്തിൽ ഏറ്റവും ദുഷിച്ച വർഗമാണ് കേരളത്തിലെ വഹാബി പ്രസ്ഥാനം എന്ന കാര്യം നിങ്ങൾ മനസ്സിലാക്കണം.